ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ തുടരണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി. 47 പേരെയാണ് ഇനിയും കണ്ടെത്താൻ ബാക്കിയുള്ളത്. തെരച്ചിൽ പുനരാരംഭിക്കുന്നത് പരിഗണിക്കുമെന്ന് അധികൃതർ പറഞ്ഞിട്ടും ഇനിയും നടപടിയുണ്ടായിട്ടില്ല. റൂബൻ മാത്യു മറ്റത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. എന്നോടൊപ്പമുള്ളത് കാണാതായ ആളുകളുള്ള പലരുടെയുമാണ് സുബൈർ. നമ്മൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് സുബൈറിൻ്റെ രണ്ട് കുട്ടികൾ, ഇപ്പം തന്നെ ഒരു ബന്ധുവിനെ ഉൾപ്പെടെ കാണാനുണ്ട്. ഇപ്പോൾ എന്താണ് ഒരു സാഹചര്യം? സർക്കാരിൽ നിങ്ങളെ സമീപിക്കുകയും മറ്റു ആവശ്യങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെയൊക്കെ ഉന്നയിക്കുകയും ചെയ്തു, ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇല്ല, ഇതുവരെ ആയിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല. തിരച്ചിൽ നടക്കുക എന്ന് പറയാതെ പറഞ്ഞു എന്നല്ലാതെ ഇതുവരെ തിരച്ചിലോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. ഇപ്പോൾ എൻ്റെ രണ്ട് മക്കളല്ലാതെ 47 ബോഡി ഇപ്പോഴും കിട്ടാണ്ട് 33 കേസുകളുണ്ട്. കാരണം അതിൻ്റെ റിസൾട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിപ്പോർട്ടാണിത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഈ 47 ബോഡിയും എന്താ കിടക്കുന്നത് ഭൂമിൻ്റെ അടിയിലാണ്. 33 കേസുകളുണ്ട്. ഇതിനും തെരച്ചിലിനെ കുറിച്ചിട്ട് ഒരു കാര്യങ്ങളും അവരിതുവരെ പറഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾ മീഡിയയിൽ വെറുതെ വരുന്നു. ഇപ്പോൾ ഇലക്ഷൻ്റെ ചൂടുകളായിട്ട് ഇവരെ 3 പാർട്ടികളും പോകുന്നുണ്ട്. അതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തന്നെ പറയുന്നത്. കാരണം ഞങ്ങൾ ശക്തമായി ഇതിനെ എതിർക്കും. കാരണം ഞങ്ങളെ മക്കളെ ബോഡി, നമ്മളെ ജനതയുടെ ബോഡി, ഈ 47 ബോഡികളെ കിട്ടിയതിൻ്റെ ശേഷം മതി, ബാക്കി എല്ലാവരും. ആരാണ് ഇനിയിപ്പോൾ കണ്ടെത്താനുള്ളത്? എൻ്റെ ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠൻ്റെ ഭാര്യയുണ്ട്, മകനുണ്ട്. കിട്ടിയിട്ടില്ല. അത് എന്തായാലും ഒന്ന് സീതമ്മക്കുണ്ടിലൊന്ന് തരണം എന്നുള്ളത് ഞങ്ങളെ വലിയൊരു ആഗ്രഹമാണ്. അതെങ്ങനെയാണ് നിങ്ങൾ സാധിച്ചു തരണത്? അത് ഗവൺമെൻറ് ആരാച്ച ഞങ്ങൾക്ക് ഞങ്ങളെ ബാക്കി കർമ്മങ്ങൾ ചെയ്യാനുള്ളതെങ്കിലും ആകും. അതാണ് പറയാനുള്ളത്. ചില പ്രത്യേക ഏരിയകൾ കേന്ദ്രീകരിച്ച്, ചില സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച്, ഉണ്ടക്കൈ ആണെങ്കിൽ സീതമ്മക്കുണ്ട് ഏരിയ കേന്ദ്രീകരിച്ച് തരിക. സ്കൂളിലോടാണെങ്കിൽ ചില സുബൈറിൻ്റെ മക്കൾ കിണറിൻ്റെ അടുത്തു നിന്നാണ് മിസ്സായതെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരം ചില സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് തരികയാണെങ്കിൽ ഒന്നുകൂടി ഗുണമായിരിക്കും. ആനടിക്കാപ്പിൽ ഇടയ്ക്കൊന്ന് തെരഞ്ഞു, പിന്നെ മഴ കാരണം നിർത്തിവെച്ചു, പിന്നെ മഴ മാറിയിട്ട് അത് മുന്നോട്ട് പോയില്ല. അതെ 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 അതെ, നമ്മൾ ഈ സ്പോട്ടിൽ കേന്ദ്രീകരിച്ച് തെരഞ്ഞാൽ തന്നെ ഒരുപാട് ആശങ്കകൾക്ക് പരിഹാരമായി കിട്ടുമെന്നാണ് നമ്മുടെ അഭിപ്രായം. അതുതന്നെയാണ്, അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ ഉറ്റവരുടെ മൃതദേഹങ്ങളുടെ ഭാഗങ്ങളെങ്കിലും കണ്ടെത്തണം. അതിന് സർക്കാർ ആ തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അവരുടെ ആവശ്യം. ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്ന ആക്ഷൻ കമ്മിറ്റിയിൽ ഈ തെരച്ചിൽ ഒരു വലിയ വിഷയമാക്കി കൊണ്ടുവരാനും പ്രതിഷേധത്തിലേക്കെല്ലാം വരാനുമാണ് ഇപ്പോൾ ഈ ദുരന്തബാധിത റിപ്പോർട്ട് തീരുമാനിച്ചിരിക്കുന്നത്. റോബിൻ മാത്യു മറ്റത്തിൽ, ഏഷ്യാനെറ്റ് ന്യൂസ്, വയനാട്.